ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഉള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഫോർഡ് ഫിയസ്റ്റ് 2014 വണ്ടിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓവർ ഹീറ്റിങ്ങും മിസ് ഫയറിങ്ങും. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവനാണ്, 2 പിസ്റ്റനാണ്. നമ്മൾ കുറേ നേരം ഡയഗ്നോസ് ചെയ്ത് കഷ്ടപ്പെടുത്ത് കണ്ടുപിടിച്ച കംപ്ലൈൻ്റ് ആണ്. എല്ലാം ചെക്ക് ചെയ്ത് അവസാനം കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ വേണ്ട ചെറിയ കംപ്രഷൻ ചെറിയ വീക്ക് ഉണ്ടായിരുന്നു. ഇത് 2 പിസ്റ്റൻ നമ്മൾ ഇളക്കിയെടുത്ത 2 പിസ്റ്റനാണ്. കണ്ട ഈ ഒരു പിസ്റ്റൻ ഡാമേജ് ആയിട്ടുണ്ട്. കണ്ട പിസ്റ്റൻ ഡാമേജ് ആയിട്ടുണ്ട്, അതേപോലെ റിങ്സ് ഡാമേജ് ആയിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്യണ എങ്ങനെയാണ് കാണിച്ചില്ല. ഇത് നമ്മൾ സിലിണ്ടർ വണ്ണിൽ നിന്ന് ഇളക്കിയെടുത്ത ഒരു റിങ്ങാണ് കേട്ടോ, കംപ്രഷൻ റിങ്. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതാ ഗ്യാപ്പ് കണ്ട, ഒരു ഇത്ര ഉള്ളൊരു ഗ്യാപ്പേ ഉള്ളൂ. ഇത് നമ്മൾ സിലിണ്ടർ 3 ഡാമേജ് ആയ പിസ്റ്റനിൽ നിന്ന് ഇളക്കിയെടുത്ത സാധനമാണ് കേട്ടോ. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയാണേ. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഗ്യാപ്പ് കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് നമ്മൾ വ്യത്യാസമുണ്ട്. ഇത് ഇത്രയും വെച്ചിട്ട് നമ്മൾ കംപ്രഷൻ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്, കംപ്രഷൻ കിട്ടണില്ല. ഇതാണ് വണ്ടിയുടെ പ്രശ്നവും വണ്ടി മിസ് ഫയർ ആയതിൻ്റെ കാര്യവും. ഇത് നമ്മളെല്ലാം ഇനിയിപ്പോൾ റിങ്സ് വാങ്ങിക്കണം, പിസ്റ്റൻ വാങ്ങണം, പിന്നെ ബെയറിങ് കാര്യങ്ങൾ, ഹെഡ് ഗ്യാസ്കറ്റ് കാര്യങ്ങൾ, പുതിയ ടൈമിംഗ് ബെൽറ്റ് കിറ്റ് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇറക്കും. ഓക്കെ.